അസ്സലാമലൈക്കും എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ സ്നാക്കുമായിട്ടാണ്. അതിനു മുമ്പ് എന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള മാവ് തയ്യാറാക്കാം. 1.5 ടീസ്പൂൺ പഞ്ചസാര, ഇളം ചൂടുള്ള പാല്, 2 ടീസ്പൂൺ മിൽക്ക് പൗഡർ, 1 ടീസ്പൂൺ ഈസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്, 2 ടീസ്പൂൺ ഓയിൽ, 2 കപ്പ് മൈദ. ഇതെല്ലാം ചേർത്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അത് നമുക്ക് ഈസ്റ്റ് ഒന്ന് ആക്ട് ചെയ്യാൻ വെക്കാം. പഞ്ചസാരയിലേക്ക് ഈസ്റ്റ്, ഇളം ചൂടുള്ള പാല് ഒഴിച്ച് നല്ലവണ്ണം മിക്സ് ചെയ്യാം. നമുക്കിത് ആക്ട് ചെയ്യാൻ വെക്കാം. നമുക്കൊരു പാത്രത്തിലോട്ട് മൈദ, മിൽക്ക് പൗഡർ, ആവശ്യത്തിന് ഉപ്പ്, ഓയില്, നല്ലവണ്ണം മിക്സ് ചെയ്യുക. ആക്ട് ചെയ്യാൻ വെച്ചിരുന്ന ഈസ്റ്റ് വെച്ച് നല്ലവണ്ണം കുഴച്ചെടുക്കാം. എന്നിട്ട് നമുക്കതിലേക്ക് ഇളം ചൂടുള്ള പാലൊഴിച്ച് 10 മിനിറ്റ് കുഴച്ചെടുക്കാം. ബൗളിലോട്ട് ഓയിൽ ഒഴിച്ച് എല്ലായിടത്തും സ്പ്രെഡ് ചെയ്യാം. എന്നിട്ട് നമുക്ക് മാവ് 3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. മാവ് പൊന്തി വരുന്ന നേരം കൊണ്ട് നമുക്കതിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കി വെക്കാം. നമുക്കതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. ഉപ്പും കുരുമുളക് പൊടി ഇട്ട് വേവിച്ച ബീഫ് ക്രഷ് ചെയ്തത്, പച്ചമുളക്, വെളുത്തുള്ളി, ക്യാപ്സിക്കം, സവാള, കുരുമുളക് പൊടി, മുളക് പൊടി, മയോനസ്, ഇതെല്ലാം ചേർത്തിട്ടാണ് നമ്മൾ ഇന്ന് ഫില്ലിംഗ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് പാൻ അടുപ്പത്ത് വെച്ച് പാൻ ചൂടായതിനു ശേഷം അതിലോട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കതിലോട്ട് വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് നല്ലവണ്ണം മിക്സ് ചെയ്യുക. അതിൻ്റെ ഒരു പച്ച മണം മാറി വരുമ്പോഴത്തേക്കും നമ്മൾ അരിഞ്ഞു വെച്ച സവാള അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ക്യാപ്സിക്കം ഇട്ട് നല്ലവണ്ണം മിക്സ് ചെയ്യാം. നമുക്കതൊന്ന് മൂടി വെക്കാം. ഇപ്പോൾ ഇവിടെ ക്യാപ്സിയൊക്കെ നല്ലവണ്ണം വെന്തി വന്നിട്ടുണ്ട്. നല്ലവണ്ണം മിക്സ് ചെയ്യാം. ഇനി നമുക്കതിലേക്ക് കുരുമുളക് പൊടി, മുളക് പൊടി നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കതിലേക്ക് ബീഫ് ഇട്ട് നല്ലവണ്ണം മിക്സ് ചെയ്യാം. ഇപ്പം നമ്മുടെ കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിതാ പൊന്താൻ വെച്ചിരുന്ന മാവ് നല്ലവണ്ണം പൊന്തി വന്നിട്ടുണ്ട്.
ഇനി നമുക്കത് നീളത്തിൽ വെച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കതൊരു ബോളാക്കി വെക്കാം. ഇങ്ങനെ എല്ലാ പീസും ഇതുപോലെ ബോളാക്കി വെക്കാം. ഇനി നമുക്കതിൻ്റെ മുകളിൽ നനഞ്ഞ ക്ലോത്ത് 15 മിനിറ്റ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് അത്യാവശ്യം കട്ടിയോട് കൂടെ പരത്തി കൊടുക്കാം. നമുക്കതിൻ്റെ മുകളിൽ ചെറുതായിട്ട് ലൈൻ ഇട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാതും ഇതുപോലെ ചെയ്തെടുക്കാം. ഇനി നമുക്കതിൻ്റെ മുകളിൽ നനഞ്ഞ ക്ലോത്ത് 15 മിനിറ്റ് ഇട്ട് കൊടുക്കാം. ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അത് ചൂടായതിനു ശേഷം അതിലോട്ട് നമ്മൾ പരത്തി വെച്ചത് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ നല്ലവണ്ണം പൊള്ളി വന്നിട്ടുണ്ട്. അങ്ങനെയല്ലേ ഇതുപോലെ ചുട്ടെടുക്കാം. കൂട്ട് ചൂടായതിനു ശേഷം അതിലോട്ട് നമുക്ക് മയോനൈസ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നല്ലവണ്ണം മിക്സ് ചെയ്യാം. നമുക്ക് ആ ബന്നിൻ്റെ സൈഡ് ഒന്ന് ചെറുതായിട്ട് കീറി കൊടുക്കാം. നമ്മൾ അതിൻ്റെ ഉള്ളിൽ മയോനൈസ് പുരട്ടി കൊടുക്കാം. ഉണ്ടാക്കി വെച്ച കൂട്ട് അതിൽ ഫില്ല് ചെയ്യാം. അങ്ങനെ എല്ലാതും ഇതുപോലെ ഫില്ല് ചെയ്ത് വെക്കാം. ഇനി നമുക്കിത് ബട്ടറിൽ ചുട്ടെടുക്കാം. അത് പാൻ അടുപ്പത്ത് വെച്ച് അത് ചൂടായതിനു ശേഷം അതിലേക്ക് ബട്ടർ ഇട്ട് നമുക്ക് ബണ്ണ് അതിലേക്ക് വെച്ച് കൊടുക്കാം. നമുക്കിത് പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാം. സ്പെഷ്യൽ സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.